നമസ്കാരം പച്ചമുളക് ഇല്ലാത്ത മലയാളി അടുക്കള ഉണ്ടാവില്ല കറികൾക്ക് അല്പസ്വല്പം എരിവും പുളിയും ഒക്കെ ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനേ താല്പര്യമില്ലാത്തവരുമുണ്ട് വിശ്വസിക്കാനാവാത്തത്രയും ഗുണങ്ങൾ ഉള്ളതാണ് പച്ചമുളക് ധാരാളം ജീവകങ്ങളടങ്ങിയ പച്ചമുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിയാം ആദ്യമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പച്ചമുളകിന് കഴിയുമെന്ന് പല പഠനങ്ങളിലും തെളിഞ്ഞിട്ടുണ്ട് പ്രമേഹ രോഗികൾക്ക് തീർച്ചയായും കഴിക്കാവുന്ന ഒന്നാണ് പച്ചമുളക് ഇരുമ്പിൻ്റെ കലവറയായ പച്ചമുളകിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തിലെ അണുബാധ അകറ്റാൻ സഹായിക്കുന്നു അതേപോലെ തന്നെ പച്ചമുളക് ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും അർബുദം വരുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ വരാതെ തടയാനും പച്ചമുളക് സഹായിക്കും പച്ചമുളക് ഹൃദയാരോഗ്യമേകുന്നു രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുക വഴി അതിരോസ് ഗ്ലൂറോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു രക്തം കട്ടപിടിക്കുന്നതിനെ തടയുക വഴി ഹൃദയാഘാതവും പക്ഷാഘാതവും തടയാനും പച്ചമുളകിന് കഴിയും അതേപോലെ തന്നെ ശരീര താപനില കുറയ്ക്കാനും സഹായിക്കും ക്യാപ്സൈൻ ആണ് പച്ചമുളകിന് എരിവ് നൽകുന്നത് ഇത് തലച്ചോറിലെ ഹൈപ്പർ തെലാമസിലെ കൂളിംഗ് സെൻറ്ററിനെ ഉത്തേജിപ്പിക്കുക വഴിയാണ് ശരീര താപനില കുറയ്ക്കുന്നത് ക്യാപ്സൈൻ മൂക്കിലെയും സൈനസിലെയും മ്യൂക്കസ് തരങ്ങളെ ഉത്തേജിപ്പിക്കുന്നു ഈ സ്ഥലങ്ങളിലൂടെയുള്ള രക്തപ്രവാഹത്തെ ഉത്തേജിപ്പിക്കുന്നതും ക്യാപ്സൈൻ ഇത് ജലദോഷവും സൈനസ് അണുബാധയും തടയാൻ സഹായിക്കും മുളക് ഉത്പാദിപ്പിക്കുന്ന ചൂട് വേദന സംഹാരിയായും പ്രവർത്തിക്കുന്നു ജീവകം സിയും ബീറ്റ കരോട്ടിനും ധാരാളം ഉള്ളതിനാൽ കണ്ണിൻ്റെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിനും നല്ലതാണ് ഒപ്പം രോഗപ്രതിരോധ ശക്തിയും ഏകുന്നു പച്ചമുളകിൽ അടങ്ങിയ നാരുകൾ ദഹനം എളുപ്പമാക്കുന്നു പച്ചമുളക് കഴിക്കുമ്പോൾ അത് എൻഡോർഫിനെ റിലീസ് ചെയ്യുന്നു ഇത് മൂട് മെച്ചപ്പെടുത്തുന്നതായും വേദന കുറയ്ക്കാൻ സഹായിക്കുന്നതായും പഠനങ്ങൾ തെളിയിക്കുന്നു അതേപോലെ തന്നെ പച്ചമുളകിൽ ധാരാളമായി അടങ്ങിയ ജീവകം കെ എല്ലുകളെ ആരോഗ്യമുള്ളതാക്കുന്നു ഒസിയോപെറോസിസ് തടയുന്നു മുറിവുണ്ടായാൽ അമിത രക്തസ്രാവം ഉണ്ടാകുന്നത് തടയാനും ജീവകം കെ സഹായിക്കും ഇപ്രകാരം ധാരാളം ഗുണഗണങ്ങളുള്ള പച്ചമുളക് നമ്മുടെ ഭക്ഷണത്തിന് ഉൾപ്പെടുത്താം താങ്ക് യു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുമല്ലോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ബൈ